Just need to go. Pandikal. Yeah, it's my name. Punchan Pandikal. Salaam alaikum. Pannaran sa maalika kala. Allah chupar ni da. Aadi ganda maalika kala la bukala la kila. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഇന്ന് നമ്മൾ കറങ്ങാൻ പോണത് പറയില്ല നൈസാ കസാല മാറ്റി പോളെ. അപ്പോ ദുബായിലെ എത്രാമത്തെ വീഡിയോ മൂന്നാമത്തെ നാലാമത്തെ വീഡിയോ. അപ്പൊ എന്താ പറയുക, ഇന്ന് നമ്മൾ ഒരുപാട് ചങ്കാള് വന്നിട്ടുണ്ട്. ഇന്ന് ഒലപ്പാണ് പോണത്. ഒലക്ക നമ്മൾ ഇന്നലെ കാണിച്ചു തരും. അതേപോലെ ഇന്ന് ദുബായിൽ ഒരുപാട് അടിപൊളി സ്ഥലങ്ങളാണ് നിങ്ങൾക്ക് കാണുന്നത്. അപ്പൊ നമ്മളെ മുത്തുപണികൾ ചെയ്യേണ്ടത് എന്താണ്? ഇന്നുണ്ട്. ആ അഞ്ഞി ജെസി രണ്ട് വാക്കൂലി അടിക്കാം. എന്താ ദുബായ്? പിന്നെ സായി ഇന്ന് ഇവിടെ നാഷണൽ ഡേ അല്ലേ? നാളെ നാഷണൽ ഡേ ആണ്. അതിന്റെ വീഡിയോ നാളെ അടിപൊളിയായിട്ട് ഒന്ന് വരും. ഭീമായത്തിലൊക്കെ പോകാനൊരു അവസരം കിട്ടിയില്ലേ? മരുന്ന് പൊട്ടിക്കും. മരുന്ന് പൊട്ടും. മരുന്ന് പൊട്ടും. മരുന്ന് പൊട്ടും. പിന്നെ ഭീമായത്തിൽ നിന്ന് ഇഞ്ചൊരു ചാട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പണ്ട് വയനാട് പോയിട്ട് റോക്ക് വേല് പോയിട്ട് തന്നെ ഞാൻ വേടിച്ചു കഴിയുന്നത്. അതുകൊണ്ട് ഞാൻ പ്ലെയിനിന്ന് അപ്പൊ എല്ലാ മുത്തുമണികളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതായിട്ട് കണ്ടോളൂ. അപ്പൊ കുത്തിക്കാം. അപ്പളേ ഞങ്ങള് റൂമിൽ നിന്ന് ഇറങ്ങി, പുറത്തിറങ്ങി. അപ്പൊ ഇന്നത്തെ ഡ്രൈവർ എന്ന് പറഞ്ഞ വേറെ ലെവലാണ്. ഒന്നും പറയാനില്ല. ആരാണെന്ന് പറഞ്ഞാമാരെ എന്തൊക്കെ ഉണ്ട് മച്ചാമാരെ? സുഖമല്ലേ മച്ചാമാരെ? എല്ലാവർക്കും പൊളിച്ചില്ലേ? അപ്പോ പിന്നെ അഭിഷേകന്റെ നാട് ഇതൊക്കെ ഒന്ന് പറഞ്ഞു. സ്ഥലം ഞാന് നാട്ടിലെ തിരുവനന്തപുരമാണ്. ഇവിടെ ദുബായില് ഇവിടെ ഇങ്ങനെ നമ്മളെ ഒരു ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് തട്ടി മുട്ടിയൊക്കെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി ടിക്ടോക്കിലൂടെയൊക്കെയാണ് നമ്മൾ വന്നത്. അതൊക്കെ എന്റെ ഒക്കെ ഇൻസ്പിറേഷൻ ആണ് പാണ്ടിക്കാട് കുഞ്ഞാനം. നമ്മൾ ടിക്ടോക്കില് ഫ്രണ്ടാണ്. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ചങ്കാണ്. പിന്നെ ഒരു ഉസറും പുളിയും അൽ മാനവസാനം ഇല്ലാത്ത തങ്ങള് ബാക്കിൽ സായി അവിടെ കിടക്കുണ്ട്. ജസി അച്ഛൻ്റെ ജസി ഒന്ന് ഗ്ലാമർ കൂടിയോ? നമ്മളെ വീഡിയോയിൽ ഇന്നലത്തെ വീഡിയോയിലൊക്കെ കമന്റ് ഉണ്ട്. ഓ ജെസ്സി പുട്ടിട്ട്. സംഭവം എന്താ വെച്ചാ, ഇവിടുത്തെ ക്ലിയർ ആണ്. ഇവിടെ നല്ല ക്ലിയർ അല്ലേ? ആ ഇവിടെ നല്ല ക്ലിയർ അല്ലേ? ഓന്റെ ഒക്കെ വെളുപ്പുണ്ടല്ലേ? ആ സംഭവമാണ്. പിന്നെ ലിപ്സ്റ്റിക് കൂടി. ലിപ്സ്റ്റിക് കുറച്ച് കൂടിയിരിക്കണം അല്ലേ? അതുകൊണ്ട് ഞാൻ അന്ന് ലിപ്സ്റ്റിക് ഇട്ടിട്ട് തന്നെ അല്ല ഇട്ട് കൂടിയല്ല ഞാൻ എന്നുടനെ പോലെയാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോ നല്ല പൊട്ടിട്ട പോലെ തോന്നുന്നു. ക്യാമറ ഇവിടുത്തെ ഇവിടെ നല്ല വെളിച്ചാണല്ലോ. അതാണ് അപ്പൊ ഞാൻ തന്നെ എന്താ ചോദിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മള് ദുബായില് വേറെ ലെവല് സ്ഥലങ്ങളാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ എന്തായാലും വീടി ഒന്നും അങ്ങോട്ട് തട്ടി മാറ്റി പോണ്ട. അങ്ങോട്ട് കണ്ടോളി കൽവാളെ. ഡ്രൈവിങ്ങിന്റെ കാര്യത്തില് ദുബായ് എന്ന് പറഞ്ഞ വേറെ ലെവലാണ്. നല്ല ക്ലിയർ ആയിട്ട് പാർക്കിങ്ങും കാര്യങ്ങളും സിഗ്നലും ഒക്കെ. നമ്മളെ നാട് തരി കുത്തിത്തിരിക്കണ പരിപാടി ഒന്നും ഇവിടെ അല്ല. ഇത് ചോപ്പിലങ്ങോട്ട് പോയി കഴിഞ്ഞാണ്ടല്ലോ പെരും പൈസ കേട്ടോ മക്കളെ. ജയിലിലും കിടക്കണം ജെസിയെ. ചെന്തെയ്ത് അങ്ങനൊക്കെ ഉണ്ട്. പിന്നെ പെട്രോൾ പമ്പക്ക് പാപ്പം വണ്ടി വിട്ടിട്ടുണ്ട്. ഈ ഡ്രൈവർ എന്ന് പറഞ്ഞ അങ്ങ് വിദൂരയിലാണ് ഇയാളുടെ വീട്. വീട് എവിടെയെന്ന് ചോദിച്ചപ്പോൾ എനിക്കൊരു മലന്റെ മുകളിലേക്ക് ചൂണ്ടിക്കാട്ടി തന്നു. ഇവിടെ എത്ര ഉണ്ടക്ക് വില നോക്ക് നമുക്ക്. മെട്രോ മെട്രോ ആണ് മക്കളെ പോണത്. നീ വണ്ടിയാണ് ആ പാലത്തുമ്പോ കൂടി പോണത്. കണ്ടില്ലേ വേറെ ലെവലാണ് കേട്ടോ അത് ബൈ. ദുബായിലെങ്ങി വണ്ടി അല്ലാതെ പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടാവും? ബ്രേഡി ഹൈവേ ക്രാക്ക്. പിന്നെ ദുബായിൽ വണ്ടി അല്ലാതെ ബുർജ് ഖലീഫ ഉണ്ട്. ഇതൊക്കെ എത്രകാരും വണ്ടികളാ കണ്ടിട്ടുണ്ട്. വേറെന്തെല്ലാം കാട്ടി കൊടുക്കാൻ ആണ് കെ എസ് ആർ ടി സി നിർത്തിയിട്ട മാറിയാ നിർത്തിയിട്ടിരിക്കുന്നത്. കണ്ടില്ല നിങ്ങള് ഇഷ്ടം പോലെ ഭീമാല.
പാലം കൊണ്ട് ഒരു തല്ലാണ് ഇവിടെ. പടുകൂറ്റൻ ബിൽഡിങ്ങുകളാണ് മാണിക്കക്കല്ലുകളെ എന്റെ പുകരാളെ ഈ കാണുന്നത്. കണ്ടോളി കണ്ടിട്ടില്ല എന്ന് പറയണ്ട. ഇതില് ഒരു ഫ്ലാറ്റ് പോയി നമ്മള് വാങ്ങാനുള്ള പരിപാടിയാണ്. ഇൻഷാല്ലാ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് രജിസ്ട്രേഷൻ കഴിക്കണമെന്നുള്ള പരിപാടി ഉണ്ട്, ഉദ്ദേശം ഉണ്ട് നമുക്ക്. അതാണ് അൽബുർജ് ഖലീഫ, ഇറ്റ് ഈസ് ആൻഡ് പെർഫെക്റ്റ്മെന്റ് സൂപ്പർ. അങ്ങനെ ഞങ്ങള് ബീച്ചിക്ക് എത്തിയിട്ടുണ്ട് പൊന്നാര മക്കളെ. ഈ ബീച്ചില് വന്നപ്പോ ഒന്നും പറയാൻ പറ്റാത്ത വാക്കുകളാണ്. ഈ ബീച്ച് എന്ന് പറഞ്ഞ വേറെ ലെവലാണ്. എന്താ നിങ്ങളോട് പറയാ, ഇച്ച ഒരു പുടുത്തം കിട്ടാത്ത നിർത്താണ് ഞാൻ നിക്കണത്. എന്താണ് എന്താ വെച്ചാ പറയണേടുത്ത കാഴ്ചകൾ ഞാനെല്ലാം കണ്ടു കേട്ടോ, ഞാൻ എല്ലാം കണ്ടു. ചമ്മാവൊന്നും പറയല്ല പളേ, ഒന്നും കണ്ടില്ല. ചാവൊക്കെ കാണുന്ന ചീറയാണ് ഇത്. ഈ ബീച്ചിന്ന് പോകുമ്പോ അല്ലെങ്കിൽ ചെലപ്പോ ജസിന്റെ ഒഴിവാക്കും. ബേട്ടാ എന്താണ് നിങ്ങളെ പ്രശ്നം? നിങ്ങള് ബോധം കിട്ടാറു? സായി തോപ ചെയ്യാൻ വേണ്ടി നിൽക്കുക അത്രേ. സായ ജസീം തോപയ്യാണ് പറഞ്ഞത്. ജസി എല്ലാരും നോക്കി എടുക്കണെന്ന് പറഞ്ഞത്. എന്താ ജി കിടക്കണ്ട കിടക്കണ്ട, ഇവിടെ സ്ഥലം കിട്ടിയ പിന്നെ നോക്കാം. ജസ്സി എനിക്കതാ നടന്നിട്ട് എത്തണില്ലേ? എന്ത് പറ്റി? എവിടെ അറബി എവിടെയെന്ന് ചോദിച്ചണ്ട, അറബി ഇതാക്കണ ഇവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഇതുവരെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ട പിന്നെ ഏതുവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറയും കൂടി കുതൂലവും കൂടിയാണ്ട് ഇങ്ങനെ കോശാ മുതലിനെ ഇതുവരെ കണ്ടിട്ടില്ല. ഇന്ന് നേരിട്ട് കണ്ട് കണ്ടതാ ടിക്ടോക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറയും കണ്ട്. ഏത് പാരഷൂട്ടിന് എല്ലാം പറക്കുന്നുണ്ട്. അപ്പൊ ഇത് പപ്പന്റെ ഏരിയാണ്. പപ്പ ഞാന് കൊറച്ച് സന്ധ്യത്ത് ഒന്ന് നിക്കട്ടടാ. എന്താടാ ഞാൻ അന്റെ അടുത്ത് ഒന്ന് നിക്കട്ടെ. ഇന്നിപ്പോ വന്നത് ലേറ്റ് ആയി പോയി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റാൻഡപ്പ് എല്ലാ റൈഡും ഉണ്ട്, അതൊക്കെ ക്ലോസ് ആയി പോയി. നാളെ നമ്മൾ എന്ത് നേരത്തെ വരും എന്നിട്ട് ഒളിക്കും ഇൻഷാല്ല. നിങ്ങൾ എന്താ കൊടുക്കുക? അയാ പാവ ഇരിക്കണോടത്തെ കാല് സുഖമല്ലാതെ ഇരുന്നോട്ടെ. റിച്ചുവിന്റെ വെള്ളത്തിലുള്ള വീഡിയോസ് ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. അതാണ് ഇജ്ജ് പറഞ്ഞാലേ എന്ന പറയാ. എന്താണ് പറയാലേർക്ക്? അതല്ല അത് അതൊക്കെ ഞാൻ എന്റെ മാണിക്കക്കല്ല് പുക്കലുകളാണ്, അയിട്ടാളെ കുറ്റിച്ച് ഒന്നും പറയരുത്. എന്തായാലും എന്റെ പ്രശ്നം ഞാൻ എന്തേ കാട്ടി. ഞാൻ പോണില്ല, ഞാൻ എവിടുക്കും പോകൂല. ഞാൻ എവിടുക്കും പോകൂല. അയറിയ ചെല്ല് അയറിയ എത്താ ചീ കാട്ടണത്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ അയറി മോള്, ഇങ്ങോട്ട് വാ അയറി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. തൊട്ടാ പൈസ.
അയറിയ പോയി പിടിച്ചോ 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 അയറിയ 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 പിടിച്ചാണ്ട് വാ കിക്കിളി പരുത്ത് കിക്കിളി പരുത്ത് അയറി കിക്കിളി പരുത്തടി അയറിയ വൃത്തികാണ്ട് സബ്സ്ക്രൈബ് ചെയ്യിച്ചാണ് ഞങ്ങള് യു ഫ്രം തായ്ലാൻഡ് തായ്ലാൻഡ് മാണിക്കക്കല്ല് പുഗ്ഗലാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ മാണിക്കക്കല്ല് ആൻഡ് പുഗ്ഗൽ പാണ്ടിക്കാട് യാ ഇസ് മൈ നെയിം കുഞ്ചാൻ പാണ്ടിക്കാട് ഇപ്പം ഭരിക്കണ ജുമൈറ ബീച്ചാണിത് അപ്പാ എന്നെ സമ്മതിച്ചു കേട്ടോ വല്ലാത്ത ജാതി പപ്പാ ഈ കാണുന്നത് എന്താണ് ഞാൻ ഒന്നും പറയത്തില്ല ഇച്ചിച്ചൂടെ പണി ശരിയാക്കി തരും പപ്പാ പെണ്ണിനെ നോക്കുമ്പോഴത്തേക്കും ഈ പെണ്ണുങ്ങളെ ഈ ബീച്ച് കയറാൻ പറ്റില്ലാത്ത വെറുതെ അല്ലേ ഇങ്ങനത്തെ ബീച്ചിലൊക്കെ ഞമ്മള് മാത്തിരിക്കുമ്പോക്കില് ചൊറിപ്പിച്ചാളെ ഇങ്ങനെ വന്നാണ് ഇങ്ങനെ നോക്കിക്കണ് എനിക്ക് അറിയില്ല കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ അടിച്ചു പൊളിച്ചല്ലേ അതേപോലെ ഒരു കാര്യം പറയട്ടെ പിന്നെ അവളെടുത്ത് പൊയ്യേറിയും പോലെ അത് വന്നിട്ട് ആ പൊയ്യെ നമ്മളെ മേത്താണ് കേട്ടോ വീണോണ്ടിരിക്കുന്നത് ഈ പെണ്ണ് കാണോ എത്ര പൊയ്യ എത്ര പൊയ്യ പൊയ്യ കാസർഗോഡ് അതല്ലേ ഇന്നലെ അയറിമോളെ ക്ലിപ്പ് കുഴിച്ചിട്ട് ക്ലിപ്പ് എന്നിട്ട് ഓളെ തപ്പവിടെ എവിടെ ക്ലിപ്പ് വെച്ചിട്ട് ഞാൻ മണ്ണിന് പൂത്തിയിട്ട് പറഞ്ഞു എവിടെ ചെന്ന് കണ്ട തപ്പ എങ്ങനെയാ ക്ലിപ്പ് വരും എന്താ പരിപാടി പണ്ട പരിപാടി അയിന്റെ കണ്ണൊക്കെ പ്രായത കണ്ണൈക്ക ഈ ക്ലിയർ പോരെ ഏതേ പോക്കപ്പോ പോട്ടറ വണ്ടിട്ട് ഓടറേ ബ്രേക്ക് അവിടെ ആ ബ്രേക്ക് അരി ഒട്ടിക്കാ അരി ഒട്ട് അരി ഒട്ട് ആ ആ നീച്ച് ഇഞ്ചറപ്പേതാ പോള് അത് പോണിതാ മുട്ടുകാട്ട് അതാ പോണ് റിവേഴ്സോ ആ സ്വിച്ച് ഇങ്ങോട്ട് നോക്കി നോക്കാ ഇഞ്ഞോ നോക്കി നോക്കാ അടിയിലാ ബ്രേക്ക് ചവിട്ട് ചവിട്ടുണ്ടോ ആ അങ്ങോട്ട് പോലടാ ഇത് ഇജാസ കഫ്തീരിന്റെ സ്പെഷ്യൽ ഐറ്റം ആണ് അസമത്തിന് പറയും ഇതിന്റെ പ്രത്യേകത വെച്ചാല് ഷവർമ പോലെ തന്നെയാണ് പക്ഷേ ഇത് ഇൻക്ലൂസീവ് ഒരു ഐറ്റം ആണ് അറബികൾക്ക് ഏറ്റവും ഇവിടുത്തെ അമറാത്തികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം ആണ് അവിടെ ഇജാസ കഫ്തീരിന്റെ മുന്നിൽ കാണാം ഒരുപാട് ഈ വലിയ വലിയ അറബികളെ കാറുകൾ അസറിന്റെ ഭാഷയിൽ പറയുമ്പോൾ ആഡംബര കാറുകളൊക്കെ വെയിറ്റ് ചെയ്ത് ഇന്ന് കഴിക്കുന്ന സാധനമാണ് അവരാണ് പോയി പറഞ്ഞോ ജൂസ് അൽ അബൂദ് വല്ലാത്ത ജാതി സുമൈറ ബീച്ച് സുമൈറ ബീച്ച് വേറെ മുത്തുമണിയാളെ ഈ ചക്രത്തിന്റെ ഉള്ളില് ഓരോരോ വീടുകളാത്ത പെര പെര പെരേ തരതിന്റെ ഉള്ളില് ഇതിങ്ങനെ കറങ്ങി അവിടെ എത്തുമ്പോഴത്തിന് എത്ര മണിക്കൂറത്തെ
45 മിനിറ്റോ? ഇതിനുള്ള കയറാനൊക്കെ എത്ര? നമുക്ക് അറിയില്ല. എന്ത്? വേണ്ട വേണ്ട, നമ്മള് കയറണില്ല. എന്തായാലും സ്ലോ ആയിട്ട് കറങ്ങണ്ട്. അങ്ങോട്ട് അങ്ങോട്ട് എത്തണെങ്കിലേ ഉടച്ചോനായിട്ട് തമ്പുരാനെ. ഏതായാലും ഇതിന്റെ ഉള്ളിലൊക്കെ ഓരോ പെരകളാണെന്നാ പറഞ്ഞത്. ചെറിയൊരു സ്റ്റുഡിയോ പോലെ അതിനെ സെറ്റ് ചെയ്താണ്ടല്ലേ നമുക്ക് പാർട്ടി ഹാൾ ആക്കാം. എന്താണ് നമ്മൾ ഉദ്ദേശിച്ചത് അതിനനുസരിച്ച് ആക്കാക്കല്ലേ. സെറ്റപ്പ് സെറ്റപ്പ് സാധനങ്ങള് ഈ ചക്രത്തിന്റെ ഉള്ളിൽ കണ്ടില്ലേ ഓരോ കൂടാരം, അതന്നെ ഓരോ പെരകള്. വല്ലാത്ത ജാതി ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെ കാട്ടണത് വാൾമാല്ല. നമ്മളെ മുത്തുമണിയൊക്കെ നമ്മളെല്ലാ സ്ഥലങ്ങളും കാട്ടി കൊടുക്കാ തന്നെ. ഇല്ലല്ല, എയിം ദുബായ് അല്ലേ സ്ഥലാണ്. ഒന്ന് ഉസാറാക്കി ഉല്ലസിച്ച് പോകുന്നു ഞങ്ങള്. കേട്ടോ, ഇത് തിരിഞ്ഞ് അങ്ങോട്ട് എത്തുമ്പോഴത്തെ 45 മിനിറ്റ് ആവും പറയണ. പിന്നെ ഏതാ തിരിയണ്? ഇതെങ്ങനെ ആലോചിച്ചു തന്നോ ങ്ങള് ഈ സാധനം ഇപ്പൊ ഇങ്ങനെ തിരിയണുണ്ട് സ്ലോവില്. ഇതിങ്ങനെ തിരിഞ്ഞതിരി 45 മിനിറ്റ് ആകുമത്ര മാണിക്കക്കല്ലാളെ അതിന്റെ മേലൊക്കെ ഇറങ്ങി. ഇതിന്റെ ഉള്ളിൽ ഓരോരോ ഫാമിലി കാര്യങ്ങള്, ബാത്റൂം കാര്യങ്ങള്, ടി വി, എല്ലാ സജ്ജീകരണം ഉണ്ടെന്നറിയത്. ബാത്റൂമില്ല, ആ ബാത്റൂമില്ല കേട്ടോ, ബാത്റൂമില്ല. ബാത്റൂമൊക്കെ അവിടെ തന്നെ പാർട്ടി കാട്ടൊക്കെ കാര്യം സഹിച്ചാണ്ട് കണ്ട് പോരുക. എന്തായാലും വേറെ ലെവലാണ്. അത് നേരെ വള്ളത്തിലുണ്ടാവും, വേറെ എവിടെ ഉണ്ടാവൂല. അപ്പളേ ചങ്കാളെ, മാണിക്കക്കല്ലാളെ ഇന്നലെ രാത്രി എത്തിയത് എത്ര മണിക്കാ നിങ്ങക്ക് അറിയോ? ഒരു മണി ഒന്നര. ആ അത് വന്ന് നേരെ പോയിട്ടില്ല ബീച്ചിലും ആ ദുബായ് അങ്ങാടി കൂടി ഇങ്ങനെ പോയി. പിന്നെ വേറെ മറ്റേ ദുബായി പോയി. ആ അവിടെയും പോയി നമ്മള്. പക്ഷേ വണ്ടിന്ന് ഇറങ്ങിയില്ല, കാരണം അപ്പത്തിന് അയറ് കുറഞ്ഞു. നേരെ 12 മണിയൊക്കെ കഴിഞ്ഞില്ലേ, പതിനൊന്നര കഴിക്കണമെന്നുണ്ട്. അപ്പൊ പിന്നെ ഇറങ്ങിയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞാണ്ട് റൂമൊക്കെ എത്തിയപ്പത്തിന് ഒരു മണി ഒന്നര ഒക്കെ ആയി. എന്താ ഭർത്താനം ചോദിച്ചോക്കാം. ഇച്ചാണ് ജലദോഷം പിടിച്ചിട്ടും പിടിച്ചിട്ടോട് പറ ചങ്ങായിമാരെ മൂക്കം കട്ട അടഞ്ഞിങ്ങാണ്ട് ഒരു വാത്ത് കഴിക്കണം ചെയ്ത്. എന്തൊക്കെ കാട്ടണ്ട, എന്തൊക്കെ ഇതാക്കണ്ട്? നല്ല ക്ലൈമറ്റാണ്, നല്ല ക്ലൈമറ്റാണ്. ആ പിന്നെ കടപ്പുറത്ത് ഇരുന്നിട്ട് അതിന്റെ മുന്നേ ഉണ്ടോ തന്നെ ഇച്ചുണ്ടായിരുന്നു. അപ്പൊ നമ്മളെ ഈ ഷേട്ടന്റെ പിന്നെ റൂമില് നമ്മളെ റൂം ഇന്നാണ് സെറ്റ് ആവുക. ഇവിടെ ജാതി മതം ആവുന്നില്ല, ഇവിടെ അള്ളാഹു ഉണ്ട്, നമ്മളെ യേശു ഉണ്ട്, പിന്നെ കൃഷ്ണൻ ഉണ്ട്, എല്ലാരും ഉണ്ട്. കൃഷ്ണല്ല ഭഗവാന്. ജാതി മതഭേദം എല്ലാരുമായിട്ട് പോണ ഒരു ആ ചായ തട്ടിയ അന്നത്തെ മാതിരി തട്ടിയ കണ്ണും മൂറും അടക്കി ഞാൻ പൊളിച്ചൊരു വാതുക്കാക്കും. ആ അന്നത് പറഞ്ഞ നമ്മള് വൈകിപ്പിക്കണം. അപ്പോ പിന്നെ പുതിയതായിട്ട് കാണുന്ന മാണിക്കക്കല്ലാളെ പുകലാണെങ്കില് ജീവിക്കട്ടാ.